സ്പെഷ്യൽ ഐറ്റം കഴിക്കാൻ വേണ്ടി. പേരെന്ന് പറഞ്ഞാൽ ഫാറ്റ് ബോയ്, ബീഫ് സ്റ്റീക്ക് ഫാറ്റ് ബോയ് സംഭവങ്ങളാണ് ഞാൻ കാണിച്ചത്. ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ബീഫ് സ്റ്റീക്ക് സബ് ഫാറ്റ് ബോയ് എന്ന ഇതിന് പേരിട്ടേക്കുന്നത്. അടിപൊളി സാധനമാണ്, ഒരു രക്ഷയിലുണ്ടോ, എന്തോ വലിപ്പം തൊട്ട്. ആ പ്ലേറ്റ് നോക്കിക്കുക, പ്ലേറ്റിനെക്കാട്ടി വലുത് ശരിക്കും അത്. അതിനകത്ത് 2 മുട്ട വെച്ചിട്ടുള്ള 2 ഓംലെറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഷ്ടം പോലെ ബീഫിൻ്റെ സ്റ്റീക്ക്, അതുപോലെ വെജിറ്റബിൾസ്, തക്കാളി, എല്ലാ സംഭവമാണ്. ഇനി നമുക്കറിയേണ്ടത് എനിക്ക് ഒറ്റയ്ക്ക് കഴിച്ച് തീർത്ത് നമുക്ക് നോക്കാം. ഈ സംഭവത്തിൻ്റെ ഏകദേശം വലിപ്പ രൂപം കിട്ടണമെങ്കിൽ കണ്ടോ ഇത്രയുണ്ട് സംഭവം. ആദ്യത്തെ ബൈറ്റ് വന്നത് മൊത്തം വെജിറ്റബിൾസും ബ്രെഡും മാത്രമാണ്. രണ്ടാമത്തെ ബൈറ്റ് വന്നത് അതിനകത്ത് ചെയ്ത മുട്ടയും ബീഫെല്ലാം കൂടെ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് 280 രൂപേൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് ഒരാളെ ഒറ്റയ്ക്ക് കഴിച്ച് പറയുന്നത് നടക്കുന്ന കാര്യം തോന്നുന്നില്ല. നമുക്ക് ശ്രമിച്ചു നോക്കാനുള്ളത് ഇതുവരെ കഴിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് സ്റ്റീക്ക് ചെയ്തത് പീസായിട്ട് മിക്സ് ചെയ്തിട്ടേക്കും. നമ്മൾ നോക്കാം. നോക്കുമ്പം സബ്വേയിലൊക്കെ ഒന്നുമല്ല, നല്ല അടിപൊളി സാധനമാണ്. ഒരു മസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്ന സംഭവം. നമ്മളിപ്പം ഓൾമോസ്റ്റ് കഴിച്ച് തീരാറായി. ജസ്റ്റ് ഒരു 3-4 ബൈറ്റിനോടുള്ളത് ബാക്കിയുള്ളൂ. ഇത്ര കഴിച്ചത് എനിക്ക് തോന്നിയില്ല. ഇത് ഒരു വളരെ ലൈറ്റായിട്ടൊക്കെ ഇതിന് സോസ് അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചിരിക്കുന്നത്. സോസും മയണൈസും ഒന്നും ചേർന്നിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ചീസ് നല്ലപോലെ ചേർത്തിട്ടുണ്ട്. അപ്പം അതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഇത് കഴിച്ചപ്പോൾ ഓർമ്മ വന്നത് അമേരിക്കയിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫിലി സ്റ്റീക്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഫിലി സ്റ്റീക്ക് സാൻഡ്വിച്ച് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഏകദേശം അതിനെ റിസംബിൾ ചെയ്യുന്നൊരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ അതും ഇതുപോലെ ബീഫും മാത്രം ചേർത്തിട്ടുണ്ടാകുന്നത്. ചിലപ്പം എഗ് ഓംലെറ്റ് അവർ ചേർക്കും. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്ത കാര്യം വെച്ചാൽ ബ്രെഡിൻ്റെ ക്വാളിറ്റി വളരെ കുറഞ്ഞ ബ്രെഡാണ്. അതുപോലെ ബീഫിനും ക്വാളിറ്റി കുറവാണ്. ചില പീസുകൾ കടി കൊള്ളാത്ത പീസുകളുണ്ടാകും ചെയ്തത്. ബാക്കിയൊക്കെ നല്ല കാര്യങ്ങളായിരുന്നു. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വരത്തില്ല, കാരണം ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. ഒരു വെസ്റ്റേൺ സ്റ്റൈലാണ്. അപ്പം ആ ഒരു ടേസ്റ്റ് ഇതിന് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.